ഗൈസ് UK വന്നിട്ട് നിങ്ങൾക്ക് ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടോ? അപ്പം നമ്മൾ ഇന്നൊരു അടിപൊളി ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് നിങ്ങളോട് വന്നേക്കണം. വേറെ ഒന്നുമല്ല, സഞ്ചരിക്കുന്ന ഒരു ഫുഡ് ട്രക്കാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കയറുവാണ്. എല്ലാം ഫുൾ സെറ്റാണ്. ഈ വണ്ടി ഇന്ന് എടുത്താൽ നിങ്ങൾക്ക് നാളെ നിങ്ങളുടെ ഏരിയ കൊണ്ടുവന്ന് നിങ്ങൾക്ക് കച്ചവടം ചെയ്യാം. അതിന് കൗൺസിൽ പേപ്പറും കാര്യങ്ങളും എല്ലാം വേണം. അതെങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയും നമ്മൾ വീഡിയോ ചെയ്യണമായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് മാത്രം, ഒരു മലയാളി ഫുഡ് ട്രക്കിന് വേണ്ടിയുള്ള എല്ലാം സെറ്റപ്പ് ഇതിൻ്റെ അകത്തുണ്ട്. ബർണറുകളാണെങ്കിൽ, ദോശ ചുടാനുള്ളതാണെങ്കിൽ, ഫ്രിഡ്ജ് ഉണ്ട്, കറി സ്റ്റോർ ചെയ്യാനുള്ള സംഭവം, ബർഗർ, ഹോട്ട് വാട്ടർ, കോൾഡ് വാട്ടർ വരാനുള്ള